ഹായ്, അസ്സലാമു അലൈക്കും. ഒരു ശുഭവാർത്ത പറയാനാണ് വിളിച്ചത്. ഇന്നലെ ആയിരുന്നു സന്തോഷിൻ്റെ ഹിയറിംഗ്. ഓക്കെ, 4 വർഷമായിട്ട് അബുദാബി ജയിലിൽ കിടക്കുന്ന സന്തോഷ്. എല്ലാ വർഷവും സന്തോഷിൻ്റെ മോളെ ഈ പ്രാവശ്യം അച്ഛൻ ഓണത്തിന് വരുമെന്ന് അമ്മ പറയുമ്പോൾ ആഗ്രഹിച്ചിരിക്കുന്ന മോള് എന്തായാലും അടുത്ത വർഷം ഓണത്തിന് സന്തോഷ് നാട്ടിലെത്തുന്ന് പ്രതീക്ഷിക്കുക. കേസ് 1 മാസം നീട്ടിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സന്തോഷിന് ഞാൻ അന്നൊരു പ്രോജക്റ്റ് പറഞ്ഞിരുന്നു, 2000 മാള് കൂടി 2500 രൂപ എടുത്തു കഴിഞ്ഞാൽ 50 ലക്ഷം. നാട്ടിലും ഇവിടെയും എല്ലാവരും പാടെ സഹകരിച്ച്, നമ്മുടെ മുഖ്യമന്ത്രി എല്ലാവരും സഹകരിച്ച് 44 ലക്ഷം കവിഞ്ഞു. നല്ലൊരു ന്യൂസാണ്. അതിന് ക്യാഷ് അയച്ച ഒരുപാട് ആളുകൾ എനിക്കറിയാം പേഴ്സണലായിട്ട്. ഓക്കെ, എൻ്റെ കെയർ ഓഫിൽ ലക്ഷങ്ങൾ അയച്ചിട്ടുണ്ട്, എനിക്കറിയാം. അവരെന്നെ വിളിക്കാറുണ്ട്. അതിലൂടെ തന്നെ എനിക്കൊരു കാര്യം മനസ്സിലായി, ഈ ലോകത്ത് നന്മ പറ്റാത്ത ഒരു പറ്റ നല്ല ആളുകളുണ്ട് ഞാൻ മനസ്സിലാക്കി. ആദ്യമൊക്കെ ഞാൻ സെൽഫ് ചാരിറ്റി 14-15 വർഷമായിട്ട് ചെയ്യുന്നുണ്ട്. എന്താ അങ്ങനെ സെൽഫ് ചാരിറ്റി ചെയ്യാൻ കാരണം, ആരെ ഇൻവോൾവ് ആക്കി ചെയ്ത് കഴിഞ്ഞാൽ ഓരോ പ്രോബ്ലംസ് വരും. അതുകൊണ്ട് പിന്നെ അക്കോർഡിംഗ് ടു ഇസ്ലാം വലത് കൈ കൊടുക്കുന്ന ഇടത് കൈ അറിയാൻ പാടില്ല, അതുകൊണ്ട് തന്നെ ആരോടൊന്നും പറയാറുമില്ല. ഓക്കെ, ആരെയും പൊതിപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ഫ്രണ്ട്സായിട്ടും ഡിസ്കസ് ചെയ്തു, ഇന്നിപ്പോൾ എല്ലാവരും നന്മ ചെയ്യാൻ തയ്യാറാണ്. പക്ഷേ ലോകത്തിൽ നിന്നില്ലാത്ത എന്താ ഒരു സംഭവം എന്ന് വെച്ചാൽ, സ്നേഹമില്ല ആർക്കും പരസ്പരം. ആ ഒരു പ്രോബ്ലം മാത്രമേ ഉള്ളൂ. അതാണ് ലോകത്തിലെ ഏറ്റവും ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന പ്രോബ്ലം, ഞാൻ മനസ്സിലാക്കിയെടുത്തോളും. സോ അതുകൊണ്ട് തന്നെ ഒരു പുതിയ തോട്ടുമായിട്ട്, 4 വർഷം മുമ്പുള്ള തോട്ടാണ് ഒരു ട്രസ്റ്റ് തുടങ്ങുക. അതിൻ്റെ പേര് സ്നേഹ വീട്. ഫോർ എക്സാമ്പിൾ, എനിക്കൊരു വീടുണ്ട്, അവിടെ പോയി നോക്കി അറിയാൻ പറ്റും അതിൻ്റെ വീട് 4 വർഷം മുമ്പേ സ്നേഹ വീട് എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു കൺസെപ്റ്റ് എൻ്റെ ഫ്രണ്ട്സിനോട് ഡിസ്കസ് ചെയ്തപ്പോൾ, അതിൻ്റെ ലക്ഷ്യങ്ങൾ പറഞ്ഞപ്പോൾ എല്ലാവരും ഒത്തിരി ഇഷ്ടമായി. അങ്ങനെ ഞങ്ങളൊരു കൂട്ടായ്മ തുടങ്ങി. 100 പേര് കൂടിയെ സ്നേഹ വീട് ബ്രാക്കറ്റിൽ 100 ഫ്ലവേഴ്സ്. ഈ 100 ഫ്ലവേഴ്സ് എന്ന് പറഞ്ഞാൽ എൻ്റെ അതേപോലത്തെ 99 പുഷ്പങ്ങൾ. നന്മ മാത്രം ചെയ്യുക, അവിടെ ജാതി മത വ്യത്യാസമല്ല, ഹിന്ദുവിനും മുസ്ലിമിനും ക്രിസ്ത്യാനിക്കും ഒരേ സ്ഥാനം കൊടുത്തുകൊണ്ട് പാവങ്ങളെ ലക്ഷ്യമിട്ട് ദാരിദ്ര്യം നമ്മളെ നാട്ടിൽ നിന്ന് തുടച്ചു മാറ്റുക, അതോടൊപ്പം തന്നെ മതസൗഹാർദ്ദം ജനങ്ങളിലെത്തിക്കുക, അതേപോലെ തന്നെ ബ്ലഡ് ഡൊണേഷൻ തുടങ്ങിയ ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ആവിഷ്കരിച്ച ഒന്നാണ് സ്നേഹ വീട് 100 ഫ്ലവേഴ്സ്. ഈ സ്നേഹ വീടിനെ കുറിച്ച് എന്ത് അറിയണമെങ്കിലും എന്നെ വിളിച്ചാൽ മതി, ഞാൻ പറയും. അതേപോലെ നാട്ടിൽ 50 പ്രാവശ്യം ബ്ലഡ് കൊടുത്തൊരു സുനിലിനെ നിങ്ങൾക്ക് അറിയാം. സുനിൽ നല്ല എനിക്ക് വിളിച്ചിരുന്നു. സുനിലിനോടും ഞാൻ സ്നേഹ വീടിനെ കുറിച്ച് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സുനിലിനും ഒരുപാട് ഇഷ്ടമായി. സുനിലും ഇന്നലെ മുതൽ ഞങ്ങളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കാൻ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള നല്ല നല്ല ജനങ്ങളെ നോക്കിയിട്ടാണ് ഈ 100 പുഷ്പങ്ങൾ ഇറങ്ങിയിട്ടുള്ളത്. ഈ 100 പുഷ്പങ്ങൾ ലോകത്ത് ഇതേപോലത്തെ കോടിക്കണക്കിൻ്റെ പുഷ്പങ്ങളെ ഉണ്ടാക്കി വരും. അതോടൊപ്പം തന്നെ ഇന്ത്യയിലെ എല്ലാ ഗ്രാമങ്ങളിലും ഓരോ സ്നേഹ വീടുകൾ വരും. അങ്ങനെ തുടങ്ങി തുടങ്ങി ഒരുപാട് ഡ്രീംസ് ഞങ്ങളെ മനസ്സിലുണ്ട്. എല്ലാം സക്സസ് ആവുമെന്നാണ് എൻ്റെ വിശ്വാസം. സന്തോഷിൻ്റെ ഈ ചാരിറ്റി കഴിഞ്ഞാൽ അടുത്ത ഞങ്ങളെ പ്രോജക്റ്റ്, കുവൈറ്റിൽ ജോലി ചെയ്യുന്ന ഒരു ചേച്ചിയുണ്ട്. ആ ചേച്ചി ഒരു പേഷ്യൻ്റാണ്, ക്യാൻസർ പേഷ്യൻ്റാണ്. 50 കീമോ കഴിഞ്ഞ ഒരു സ്ത്രീയാണ്. സ്വന്തമായിട്ടൊരു പാർപ്പിടല്ല. ആ സ്ത്രീക്ക് വീട് വെച്ച് കൊടുക്കലാണ് ഞങ്ങളുടെ അടുത്ത ലക്ഷ്യം. അതിന് പുതിയ തീരുമാനങ്ങൾ ഈ വെള്ളിയാഴ്ച ഉണ്ടാവും. അതിലേക്ക് എൻ്റെ സ്വന്തം വക 1 ലക്ഷം രൂപ ഞാൻ ഡൊണേഷൻ ചെയ്തിട്ടുണ്ട്. അത് ആദ്യ ഗഡു എന്ന നിലക്ക് അടുത്ത വെള്ളിയാഴ്ച ദുബായിൽ വെച്ച് ആ ക്യാഷ് കൈമാറും. ഓക്കെ, നന്മ എന്നും ഉണ്ടാവാൻ വേണ്ടി, നല്ലത് മാത്രം ചെയ്യാൻ വേണ്ടി സാദി ഇന്ത്യ എന്നും നിങ്ങളോടൊപ്പം. ഓക്കെ, താങ്ക് യു വെരി മച്ച്.